ഫ്രണ്ട്സ് നമ്മളിപ്പോൾ അഡയർ വുഡ്ലാൻഡ്സ് എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിൽക്കുകയാണ് കേട്ടോ. ഹോട്ടലിലോട്ട് വന്നതാണ്. ഇത് ഹോട്ടൽ മാത്രമല്ല, ഇവിടെ വേറെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, വിനേഷ് ഹിയർ ആൻഡ് വെൽക്കം ടു അവർ ഹെവി വ്ളോഗ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള അഡയർ വുഡ്ലാൻഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലും സ്പായും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു സ്ഥലത്താണ്. അപ്പം കുഞ്ഞു സുധാ അവിടെ താഴെ ഉണ്ട്. അപ്പം ഇതൊരു ഹോട്ടല് വുഡ്ലാൻഡ്സ് എന്നാണ് ഇതിന് മൊത്തത്തിൽ ഈ ഏരിയ അവർ പറയുന്നത്, വുഡ്ലാൻഡ്സ്. അപ്പം ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടൽ അപ്പാർട്ട്മെന്റ് ഹോട്ടലുകളുണ്ട് എന്ന് വെച്ചാൽ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഹോട്ടലുണ്ട്, പിന്നെ ഇവരുടെ തന്നെ പബ്ബുണ്ട്, പിന്നെ രണ്ട് മൂന്ന് റെസ്റ്റോറൻറ്റുകളുണ്ട്. റെസ്റ്റോറൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ജസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ടിമ്മി മാക്സ് ബിസ്ട്രോ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ്, അതിൻ്റെ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ ട്രീ ഹൗസ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഒരു പെറ്റ് ഫാം ഉണ്ട്, കൊച്ചുങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ട് ചെറിയ പെറ്റുകളെ എന്ന് വെച്ചാൽ മയിൽ കോഴി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു പെറ്റ് ഫാം ഉണ്ട്. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല, ഞങ്ങൾ ഉടനെ അതിൻ്റെ വീഡിയോ എടുക്കും. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് മെമ്പർഷിപ്പ് ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ജിമ്മിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മെമ്പർഷിപ്പ് ഉണ്ട്, അതുപോലെ പൂളുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്. അപ്പം ഞങ്ങൾ മെമ്പർ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഫുൾ ആക്സസ് ആണ്, പൂളും ജിമ്മൊക്കെ യൂസ് ചെയ്യാം. അപ്പം നമ്മൾ എന്തുകൊണ്ട് ഇവിടെ മെമ്പർഷിപ്പ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ റൂമിൽ ഓൾറെഡി ജിമ്മുണ്ട്, പക്ഷേ അത് എല്ലാ ഡേയ്സും ഇല്ല. അപ്പം നമ്മളൊക്കെ ഡിഫറെൻറ്റ് ഡേയ്സിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ജിമ്മ് കിട്ടത്തില്ല. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഡേയും ജിമ്മ് ഓപ്പൺ ആണ്, അപ്പം അതുകൊണ്ട് നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ്. പൂളും ഒരു ചെറിയ ടൈമിംഗ് വ്യത്യാസമുണ്ട്, ചില ദിവസം പിള്ളേർക്ക് അതായത് കൊച്ചു പിള്ളേർക്ക് ട്രെയിനിങ് സ്വിമ്മിങ്ങിൻ്റെ കൊടുക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ എന്തിനാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വാക്കിംഗ് ട്രെയിൽ ഉണ്ട്, പിന്നെ അതുപോലെ ഒരു ഗാർഡൻ ഉണ്ട്, ഓർഗാനിക് ഗാർഡൻ ഉണ്ട്. നമ്മൾ അങ്ങോട്ടൊന്ന് കയറിയിട്ട് ചുമ്മാ ഒന്ന് നടക്കാൻ വന്നതാണ്. അപ്പം ഞങ്ങൾ രാവിലെ വന്നിട്ട് വർക്കൗട്ടൊക്കെ ചെയ്തായിരുന്നു, ഇനിയിപ്പോൾ നമ്മൾ ഇവിടുത്തെ ഇതൊക്കെ ഒന്ന് അകത്തോട്ടൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. അപ്പം ഇന്ന് നല്ല സണ്ണി ഡേ ആണ്, അപ്പം ഞങ്ങൾ ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങുകയാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എന്തായാലും കണ്ടു നോക്കാം. ഇവിടെ സ്പായ്ക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് പാക്കേജ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ. അപ്പം നമ്മളിപ്പം നമുക്ക് നല്ല രീതിയിൽ ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ സ്പായുടെ ഒരു പാക്കേജ് എടുക്കുന്നത് നല്ലതായിരിക്കും. അതാ ഇവിടെ ഒരുപാട് മറ്റേ കൊയ് കാർപ്പ് ഫിഷസ് ആണ്. എന്തോ ഫിഷ് പറഞ്ഞേ. ഇതാ ഇവിടെയാണ് സ്പാ കേട്ടോ, അത് ഹെയർ കളറും കാര്യങ്ങളും എല്ലാം കൂടെ ചേർത്താ, സലൂണും ഉണ്ട് സ്പായും ഉണ്ട്. ഇവിടെ എന്തോ പണി നടക്കുന്നുണ്ട് റൈറ്റ് സൈഡിൽ. നമ്മളിപ്പോൾ പോകുന്നത് ദാ ഈ സ്ഥലത്തോട്ടാണ്, മേരീസ് ഓർഗാനിക് ഗാർഡൻ വാക്കിംഗ് ട്രെയിൽ, പിന്നെ ബി അപ്പിയറി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. ഇതാ ഇവിടെ ഒരു കാര്യം കാണിച്ചു തരാം, കണ്ടത് കണ്ടോ, ഫുള്ള് ആപ്പിളാണ്. ഇതാ കുഞ്ഞു കുഞ്ഞു ആപ്പിളുകളാണ് വളർന്നു വരുന്നതേ ഉള്ളൂ, ഇഷ്ടം പോലുണ്ട് നോക്കി. ഇപ്പം നല്ല പുളിയായിരിക്കും. ഇത് കണ്ടോ, ഒരു ടെസ്ല നടക്കുന്നത് അടിപൊളി. ഇതാ ഇനി നമ്മൾ മേരീസ് ഓർഗാനിക് ഗാർഡനിലോട്ട് കയറുക കേട്ടോ. എന്തു പഠിക്കുന്നു എന്തുവാ ഇവിടെ എല്ലാം ഇതായി വന്ന് കാണത്തില്ല, എല്ലാം സീസണായി കാണത്തില്ല ചിലപ്പോൾ. ഇതാ ഇതൊക്കെയാണ് ഗാർഡൻ എന്നുവെച്ചാൽ ഫാം പോലത്തെ, എന്നുവെച്ചാൽ കൃഷിയും ഇത് മറ്റേ ക്രോഷറ്റോ കുക്കുംബറോ. ഇതാണ് മിക്സഡ് സാലഡ്, നമ്മൾ ബർഗറിലൊക്കെ വെച്ച് കഴിക്കുന്നില്ലേ ആ സാധനം, മിക്സഡ് സാലഡ്. അതുകൊണ്ട് അത് വലിയ ഇത് വേറെ എന്താ സംഭവം എന്തോ അവിടെ കണ്ടോ, അത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇവിടെ എന്തോ ഇട്ടിട്ടേ ഉള്ളൂ, ഒരു പാർസ്നിപ്പ്. ഇതുണ്ടോ സാലഡ് ഒനിയൻ, ഇതാ ഇല്ല സാധനം, മല്ലിയില പോലത്തെ. ഇനി ഇവിടെ എന്തോ ഒരു ഡൂമുണ്ടേ, റെയിൻബോ ചാട്. ഇതൊന്നും എനിക്കറിയത്തില്ല എന്തോന്ന്, ഇത് കെയിൽ എന്ന് പറഞ്ഞ എന്തോ ഒരു ഐറ്റം. ഇനിയിപ്പോ നമ്മൾ ഈ ഡൂമിലോട്ട് കയറുക കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ അകത്തോട്ടൊന്ന് കയറി നോക്കാം. ഓ ഒനിയൻ, മറ്റേ വൈറ്റ് ഒനിയൻ കണ്ടോ അവരെടുത്തിട്ടിങ്ങനെ.
മേരീസ് ഓർഗാനിക് ഗാർഡൻ വരെ ഇവിടെ നമുക്ക് വേറെ കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ട് ലിൻസീസ് ഓർഗാനിക് ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് നാട്ടിലെ കുറച്ച് അല്ലേ ചെയ്യായിരുന്ന ഒരുപാട് ഇവർക്ക് ഇംപ്രസ് ചെയ്യാനാണ്. നമ്മുടെ ഇവിടെ കുറെ സാധനങ്ങളൊക്കെ പിടിക്കും, നാട്ടിലെ സാധനങ്ങളൊക്കെ. ടൊമാറ്റോ സൺഫ്ലവർ ഉണ്ട്, പക്ഷേ കുഞ്ഞു ടൊമാറ്റോ കേട്ടോ. സൺഫ്ലവർ ഇത് വേറെ കേട്ടോ, അങ്ങോട്ട് കിടക്കുന്നേ. തക്കാളി ഉണ്ടോ, കൊല കൊല കിടക്കുന്നേ, മുന്തിരിങ്ങ പോലെ. ഓ, ഇവരിങ്ങനെ വള്ളി വെച്ചിങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ, നേരെ പോകാൻ വേണ്ടി വള്ളി കൊടുത്തിട്ടുണ്ട് സപ്പോർട്ടിന് വേണ്ടി. ഓ, ഇത് കണ്ടോ, പോളിഡോം ഗ്രീൻ ഹൗസ്, അവരാണത് ചെയ്തേക്കുന്നത്. ഇത് സ്ട്രോബെറി ആണെന്ന് തോന്നുന്നു, സ്ട്രോബെറിയുടെ ഡിഫറെൻ്റ് ഐറ്റംസ് ആണ്. ഇതിനകത്ത് സ്ട്രോബെറി ഉണ്ട്, ഇതാണ്ട് പച്ച സ്ട്രോബെറി. അത് ആ സ്ട്രോബെറിയുടെ വേർഷൻ, ഡിഫറെൻ്റ് വെറൈറ്റീസ് ആയിരിക്കും ചിലപ്പോൾ. ഫ്രണ്ട്സ് ഇവിടെ കണ്ടോ, ഇഷ്ടംപോലെ സ്ട്രോബെറി പിടിച്ചു കിടക്കുന്നു കേട്ടോ. ഓക്കെ, പച്ച സ്ട്രോബെറി. ഇത് കണ്ടോ, പഴുത്തത്. അത്ര ഇതായില്ല. ഇഷ്ടംപോലുണ്ട്, ഇത് ഡിഫറെൻ്റ് ഡിഫറെൻ്റ് വെറൈറ്റീസ് ആയിരിക്കും ചിലപ്പോൾ. രണ്ട് ഫ്രഷ് സ്ട്രോബെറി ഞാൻ എടുത്തു, രണ്ട് ഫ്രഷ് സ്ട്രോബെറി കഴിച്ചു നോക്കി. ഫ്രഷ് അല്ലേ, മണ്ണില്ല പക്ഷേ. അത്ര പഴുത്തില്ലേ. നമ്മൾ ഓർമ്മയുണ്ട് വാട്ടർഫോളിൽ പോയപ്പോ അവിടെ ടെസ്കോയിൽ നിന്ന് സ്ട്രോബെറി, നല്ല സെയിം ടേസ്റ്റ്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കുന്നു. കുഞ്ഞുസിന് കഴിക്കാൻ കൊടുത്തിട്ട് കുഞ്ഞുസ് സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട് വെള്ളം കുടിക്കുവാണ്. കൊള്ളാവോ ഇപ്പൊ അങ്ങോട്ടൊരു വാക്കിംഗ് ട്രെയിൽ എന്നവർ എഴുതിയിട്ടുണ്ട് കേട്ടോ, അങ്ങനെ ചിലപ്പോ ഇങ്ങനെ കറങ്ങി വരായിരിക്കും. ജസ്റ്റ് വെറുതെ നടക്കാനും ഇതുപോലത്തെ കാടനും ഓർഗാനിക് പച്ചക്കറികളൊക്കെ കാണാനൊക്കെ, അതുമല്ല ഇവിടെ വുഡ്ലാൻഡ്സ് എന്ന് പറയുന്ന ഹോട്ടലുണ്ട്, അപ്പോൾ അതിൻ്റെ അവിടെ വരുന്നവർക്ക് ഇപ്പം മോർണിംഗ് വാക്കിന് പോകണമെങ്കിലോ അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിനു വേണ്ടി കുറച്ച് നല്ലതാണ്. ഫ്രണ്ട്സ് നമ്മളിനി വാക്കിംഗ് ട്രെയിലിലോട്ട് പോവുക കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ടാണ് പോകുന്നത്. സൈഡിൽ ഇലക്ട്രിക് ഫെൻസ് ഉണ്ട്, കാരണം ഇവിടെ കുതിരകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അപ്പോൾ അത് ക്രോസ് ചെയ്യാതിരിക്കാൻ വേണ്ടി അവർ ചെറിയ കമ്പി ഇങ്ങനെ. ഇവിടെ എല്ലാ പ്രോപ്പർട്ടികളിലും ഇപ്പം പശുക്കളും കുതിരയൊക്കെ വളർത്തുന്ന ഫാം ഏരിയയും അങ്ങനെയൊക്കെയുള്ള പ്രോപ്പർട്ടി ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനെ ചെറിയൊരു ഉണ്ടോ, ഇങ്ങനെ ഒരു ചെറിയ ഇലക്ട്രിക് കമ്പികൾ ഇങ്ങനെ സൈഡിൽ ഒരു ഫെൻസ് പോലെ വെച്ചേക്കും, അപ്പോൾ അതിനകത്ത് ചെറിയ ഇലക്ട്രിക് ഷോക്ക് കൊടുത്തേക്കും കേട്ടോ, കാരണം ആനിമൽസ് ക്രോസ് ചെയ്യാതിരിക്കാൻ വേണ്ടി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് അത് വെച്ചേക്കും. ഹായ് പറഞ്ഞു കണ്ടിപ്പോ കണ്ടോ, മറ്റേ ബാക്കിലോട്ട് നോക്കാം അവള്.